ഇനി എന്തു വേണ്ടു ഞാൻ അണിവാക ചാർത്തുന്ന ഗുരുവായൂരെഴും മണിവർണ്ണ. ഇനി എന്തു വേണ്ടു ഞാൻ അണിവാക ചാർത്തുന്ന ഗുരുവായൂരെഴും മണിവർണ്ണ. തിരുമുമ്പിലേകാമൻ വശമുള്ള നരജന്മ മണിവേണു കൂടി വനമാലി. സ്വരങ്ങൾ നിറങ്ങൾ വിടർന്നതേതൊരു പദങ്ങൾ പൂകിടാൻ, യുഗങ്ങൾ ദിനങ്ങൾ ഉണർന്നതേതൊരു പദങ്ങൾ തഴുകിടാൻ. സമസ്ത ലോകവും അതേ പദങ്ങളിൽ നമിച്ചു നിന്നിടവേ, വിഷ്ണു സഹസ്രനാമവും ഉരച്ചു നിന്നിൽ ലയിച്ചു ഞാൻ. കൃഷ്ണ എന്നിൽ കനിവേഗണേ, എൻ നന്ദനന്ദന നളിന നയന ഹരി കനിവേഗണേ. കണ്ണാ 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 എൻ കണ്ണാ.